ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. സോ നിങ്ങൾ എന്തായാലും തമ്മിൽ എനിക്കായിരിക്കും വന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ തന്നെ ഞാൻ കൂടെ പറയാം, നേരെ വീട്ടിലേക്ക് നടക്കാം. സോ നിങ്ങളുടെ കയ്യിൽ ഒരു പഴയ പി സി ഉണ്ട്, അത് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ആണ്. ഒരു 4GB RAM ഉള്ള ഒരു പി സി, അഥവാ ഒരു 2GB RAM ഉള്ള ഒരു പി സി ആണ് നിങ്ങളുടെ കയ്യിലുള്ള. നിങ്ങൾ ഒരു കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്യണം. ഒരു ലെവലാണ്. നിങ്ങളുടെ കയ്യിൽ ഗ്രാഫിക്സ് കാർഡ് ഉണ്ട്, നല്ല മദർ ബോർഡ് ഉണ്ട്, സോ എവറിത്തിങ് ഈസ് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് റാം കുറവാണ്. നിങ്ങളുടെ കയ്യിൽ 4GB RAM അല്ലെങ്കിൽ ഒരു 2GB RAM ആണ്, നിങ്ങൾ ഡ്യുവൽ ചാനലാണ് നിങ്ങളുടെ മദർ ബോർഡ് വരുന്നത്. അപ്പോൾ റാം നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് വരുന്നതെങ്കിൽ നോക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിൽ ഒരു DDR3 മദർ ബോർഡ് അല്ലെങ്കിൽ DDR4 മദർ ബോർഡാണ്, ലേറ്റസ്റ്റ് DDR4. സോ DDR4 ആണെന്നുള്ളതെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, അപ്ഗ്രേഡ് ടു DDR4 6GB റാം എൻ്റെ ഇപ്പോൾ എനിക്ക് എവിടെ നിന്നും കിട്ടിയ ഒരു ഇപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നും ഒരു കിട്ടിയ ഒരു 2GB റാം അല്ലെങ്കിൽ ഒരു 4GB റാം അല്ലെങ്കിൽ ഒരു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അപ്പോൾ നിങ്ങൾ 4GB റാമാണ് നിങ്ങൾ മദർ ബോർഡിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു 2GB റാം നിങ്ങൾക്ക് കിട്ടി ആഡ് ചെയ്ത് 6GB റാം കിട്ടും. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ പോയി പ്രോപ്പർട്ടീസിൽ നോക്കി നിങ്ങൾക്ക് 6GB റാം കിട്ടും, കാണിക്കും നമ്മൾ ആഡ് ചെയ്ത 6GB റാം. പക്ഷേ ഈ 6GB റാം നമ്മളെ പി സി യൂസ് ചെയ്യില്ല. നമ്മളെ പി സി 4GB റാം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു സ്പീഡ് നമുക്ക് മനസ്സിലാവില്ല. ആ 6GB യൂസ് ചെയ്യുകയും ചെയ്യില്ല. അത് ബിക്കോസ് ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്, ഡ്യുവൽ ചാനൽ, രണ്ട് ചാനലും കൂടിയാണ് വ്യത്യാസം ഉണ്ടാവും. സോ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ 4GB റാമാണ് നിങ്ങളെ കയ്യിലെങ്കിൽ മാക്സിമം യൂസ് അനദർ 4GB റാം. ഇപ്പോൾ DDR3 ആണ് നിങ്ങളെ മദർ ബോർഡിൽ. DDR3 മദർ ബോർഡിൽ നിങ്ങൾക്ക് ഒരു 4GB റാം ആണ് വരുന്നതെങ്കിൽ you should use that DDR3 തന്നെ 4GB റാമിന് മറ്റേ ചാനൽ ഉപയോഗിക്കുക. അപ്പോൾ യൂസ് ചെയ്യുക. അപ്പോൾ 8GB ആണ് നിങ്ങളുടെ ടോട്ടൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 8GB റാം കിട്ടും. നെക്സ്റ്റ്, നിങ്ങൾ ഒരു 8GB റാമിലെ മദർ ബോർഡ്, ഒരു 8GB റാമാണ് നിങ്ങളുടെ മദർ ബോർഡിൽ, ഒരു DDR4 ആണെങ്കിൽ അല്ലെങ്കിൽ DDR3 ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അതേ റാം തന്നെ. ഇപ്പോൾ 8GB ആണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ 8GB തന്നെ ആഡ് ചെയ്യുക. എന്നാൽ മാത്രമേ പി സിക്ക് അത് യൂസ് ചെയ്യാൻ പറ്റൂ ഡ്യുവൽ ചാനലിൽ. ബട്ട് നിങ്ങൾ 8GB അല്ലെങ്കിൽ ഒരു 2GB ആഡ് ചെയ്ത് ഒരു 10GB റാമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ കിട്ടില്ല. സോ നിങ്ങൾ എപ്പോൾ ചെയ്യുമ്പോഴും ഒരു 8GB റാമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 8GB റാമിൻ്റെ കമ്പനി ലോക്ക്ഡൗൺ ആണ്, ഇപ്പോൾ എല്ലാവരും വണ്ടി എടുത്ത് പോകും. അപ്പം മാക്സിമം അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് എന്താ, അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് DDR4 എനിക്കൊരു 4GB റാം ഉണ്ട്, DDR3 എനിക്കൊരു 3GB റാം ഉണ്ട്, 4GB റാം ആഡ് ചെയ്തൂടെ 8GB കിട്ടൂലേ? ഓക്കെ അല്ലേ? നോ. DDR4 മദർ ബോർഡിൽ വരുന്ന വോൾട്ടേജ് മീൻസ് അതിലേക്ക് കൊടുക്കുന്ന പവർ സപ്ലൈ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വോൾട്ടേജ്, അത് നിങ്ങളെ DDR3 റാമിന് ഓവറായിരുന്നു. DDR3 റാമിന് വരുന്ന ഒരു വോൾട്ടേജും DDR4 റാമിന് വരുന്ന വേറൊരു വോൾട്ടേജും ആണ്. അപ്പോൾ നിങ്ങൾ DDR4 മദർ ബോർഡിൽ DDR3 റാം ചേർത്ത് കഴിഞ്ഞാൽ അടിച്ചു പോകും. അതേപോലെ തന്നെ DDR3 വരുന്ന വോൾട്ടേജ് ആയിരിക്കില്ല DDR4. അപ്പോൾ കുറവാണെങ്കിൽ അത് ഓൺ ആവത്തില്ലല്ലോ, അത് വർക്ക് ആവത്തില്ല, യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ DDR4 അല്ലെങ്കിൽ DDR3 എന്തും ആയിക്കോട്ടെ, അപ്ഗ്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യണം. അപ്പോൾ കയ്യിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള റാം നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സെയിം മെമ്മറി, സെയിം GB തന്നെ. ഇപ്പോൾ 4GB ആണെങ്കിൽ 4GB, 2GB ആണെങ്കിൽ 2GB, ഡ്യുവൽ ചാനൽ യൂസ് ചെയ്യുമ്പോൾ സെയിം GB തന്നെ യൂസ് ചെയ്യാം മാർക്കറ്റ്. അങ്ങനെ യൂസ് ചെയ്താൽ നിങ്ങൾ പി സി അപ്ഗ്രേഡ് ലെവലിലേക്ക് മാറി. ഇപ്പോൾ എൻ്റെ 4GB ആണ്, ഇത് 4GB DDR3 മദർ ബോർഡിലെ റാമാണ് എൻ്റെ പി സിയിൽ. ഇത് ബ്രോൻ്റെ പി സിയിലെ 1GB റാമാണ് DDR2. സോ എനിക്കിത് രണ്ടും കമ്പൈൻ ചെയ്യാൻ പറ്റില്ല, എനിക്കിത് രണ്ടും യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് എൻ്റെ പി സി, അവൻ്റെ പി സി, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം DDR2 DDR3 ഡിഫറൻസ്. ഇത് 1GB ആണ്, 4GB ആണ്. കാര്യമില്ല, 5GB കിട്ടൂല, കിട്ടിയാൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചിലവരൊക്കെ മിസ്റ്റേക്കുകളിൽ ചെയ്തിട്ടുണ്ടാവും. എനിക്ക് PUBG കളിക്കണം, 4GB റാമാണ്, കുറച്ചും കൂടി കിട്ടിയാൽ സ്മൂത്ത് ആയിരിക്കും. ഞങ്ങൾ 2GB റാമാണ്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കാരണം ഭയങ്കര ഷോർട്ടാണ്.
പിന്നെ വേറെ ഒരു ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.